പിറന്ന ദേശം, ജന്മവാഴ്ച കൊടുമ്പിരി കൊടുമ്പൊരു കാലം. അവിടെ നീലി എന്ന പേരുള്ള ഒരു കൊച്ചു അടിയാത്ത പെൺകുട്ടി ഉണ്ടായിരുന്നു. എല്ലാവർക്കും അവളുടെ വലിയ ഇഷ്ടമായിട്ട് അവൾക്ക് തിരിച്ചു. കാടിനെയും കാവുകളെയും ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന നീലി ഏറെ നേരവും ചിലവഴിച്ചത് കാടിനുള്ളിലെ തന്റെ ഇഷ്ട പരദേവതയുടെ അടുത്തായിരുന്നു. എപ്പോഴും നീലി അവിടെ പോയിരിക്കും. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ഒറ്റയ്ക്ക് സംസാരിച്ചായിരുന്നു. ഇടതൂർന്ന കാർക്കൂമ്പിലും വാലിട്ടെഴുതിയ കണ്ണും നീലി പെണ്ണിന്റെ സൗന്ദര്യം ഇരട്ടിയാക്കി. കാടിനെയും കാട്ടുപൂഞ്ചോലകളെയും സ്നേഹിച്ച് അങ്ങനെ നീലി വളർന്നു.
സ്നേഹിച്ച ജനങ്ങളോട് താൻ വലിയ തെറ്റ് ചെയ്തു എന്ന ബോധം നീലിയിലുണ്ടായി. കാളക്കാട്ട് നമ്പൂതിരി തന്റെ കൂടെ വരാൻ നീലിയോട് ആവശ്യപ്പെട്ടു. ആ ഘോര വനത്തിനുള്ളിൽ നമ്പൂതിരി നീലിയെ തളച്ചു. അവിടെയുള്ള ജനങ്ങൾ എന്നും